Hi mummies and daddies, welcome back to Mommy Says. Njan Shilpa. Pinnathu nammude video nu vandu korchu different aanu. Sadharana njan mom care, baby care okke aanu idara. Pinnu vandu oru wine making video aanu. Appo karutha mundiri, adayathu unakka karutha mundiriyada wine aanu njanu nadana. Appo idu endukonda kaanikkane nu choichundenge ende veetile Christmas nodokke anubandhichittu Christmas nu opening aanu kettu wine idum. Appo njan vicharichu ningalkku kooda ena recipe kaanichu tharam. Appo ee wine vandu valare nalladana digestion e adu pole thanne ब्लड कौंड कूड़ान हिमोकोमें कौंड कूड़ान चीज रीती कंस्यूम ना नोण आलकोहलिक वैन हामूम अद ना मग्नीश्यम फॉस्फरस ऋचक मुंदिर आयोजे वाले ना ना बॉडी की इतने वाले चीज एमंटा नाम कहते कुपी अलग फुल ग्लास कुल वैन ग्लास कहूँ कुंर एमंटा नाम वैन कह आफ्टर फुड कहो डन ना प्रमोटे अब या अगम पर नमुक नमें वैन रेसीपीट कड़क अे निर्यम पर चल आदि का चल सब्सक्रैइब अब अड़क का कुं बेलन क्लिक या वीडियोसो नोटिफिकेशन कल ए वीडियो इष्टा आ लाइक बटन अमरता अद वैलिए सपोर्टा इंग्रीडियेंट्स वे नोक अब यावर कलो उणकमुंदर ई उणकमुंदर वेलत चूड़ी प्राणिकाना वेलत चूड़ी अंतम नलोण कहुगर कॉटन तुणी वे अब वे कल वार वैचा मुंदर अलोट या कोलोट या चेक लिटर वेलान ई ओर लिटर वेल तुटे रू लिटर वेल वे निर्वे लिटर वेलो ना चेक एनूट ग्राम कलखंडा नि मदनुसरी कलो वे कूट एनूट अधिक मधुरिष्ट अदूट ग्राम एर कोट ना मधुर वैन अब एधिक मधुर वैनिष्ट अदूट ग्राम कलखंडेट नाम चेक और चेर चाईट मुड़च नाम आ्राम ईस्ट अलोट कष्ण कट और चष्ण इंजी ऐल अब नाल ग्रांपूट करवपेट और चष्ण इंजी नाल नाल ग्रांपू अगे नाम चेक इत्र नमुक आवश्यक चेरव अब या नमें लिटर वेल तिपा वैचा अब इन तला वन वे नमक बाकी पिपाटान चुदायट तलाची ना वे नलोण तला या पदकने ना कलखंडक अब पदक स्पूण यूस अलग तला वे बाकी पर्पस वेट नाम वुड तवय यूस इत न प्रत्येक वैन वे मैं वैन आवण वे नमर आवश्यु नलो कड़गे वुड तवय ना कलखंड या कलक नमुक इन ई कलखंड फु नमु वे मेल्टावण नेक्स्ट प्रोसेसोट अब तलाकोर वेग मेल्ट क नम्मल ऑलमोस्ट नम्मल कलखंड मेल्टाई करी मेल्टावन अब आ समत नामेड़ करवपट इंजी ऐलक ग्रांपू नोटिटक अब ग्रांपू वे नाल या पर अंजाण कूड़ी ना स्मेल टेस्ट वेट अदलते नलोण इलाक या नाम इोट नमें मुंदर इन नुंदर अब मुंदरी कूड़ी आगे वैलिए पात्र वे या लाइन वे ना कड़ी कुर्त पात्रोड़ी
ചെറുതായിട്ട് ബോയിൽ വന്നു തുടങ്ങി നമ്മുടെ കൽക്കണ്ട എല്ലാം അത് വലിഞ്ഞു. ഇനി അതിലോട്ട് നമുക്ക് പതുക്കെ മുന്തിരി ഇട്ട് കൊടുക്കാം. നമ്മുടെ മുന്തിരിയെല്ലാം നമ്മളിട്ടു. ഇനി നമുക്കിതൊരു തള വരണം. ആ തള വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ മുറിച്ചു വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണമായിട്ട് മുറിച്ചു വരിക്കുന്ന ചെറുനാരങ്ങ കൂടി ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാത്തിനും ഈ ലാഡിലാണ് യൂസ് ചെയ്യണത്. ഇനി അങ്ങോട്ട് നമുക്ക് വൈനിളക്കാനൊക്കെ വേണം. അപ്പോൾ ഈ ഒരു ലാഡിൽ തന്നെ കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ച് വെക്കുക. വേറൊരു കറിക്ക് ഇത് യൂസ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ വൈൻ പിന്നെ നമ്മൾ ഇതിട്ട് ഇളക്കുമ്പോൾ ചീത്തയായി പോവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ലാഡിൽ തന്നെയാണ് ഞാൻ എല്ലാത്തിനും യൂസ് ചെയ്യണത്. മരമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വേറെ റിയാക്ഷൻ ഒന്നും ഉണ്ടാവില്ല. മരത്തിൻ്റെ ലാഡിൽ തന്നെ എടുത്തിട്ട് ഈ പ്രോസസ്സ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ചെറുതായിട്ട് ബോയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ചെറുതായിട്ട് ബോയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ചെറുനാരങ്ങ തോലോട് കൂടിയിട്ടാണ് ഇടണത് കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകിയിട്ട് വേണം ചെറുനാരങ്ങ അരിയാനായിട്ട്. തോലോട് കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാം നമ്മൾ ഈ പ്രോസസ്സ് ഫുള്ള് നമ്മൾ ചെയ്യണത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് തള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്തിട്ട് നല്ലോണം ആറാനായിട്ട് വെക്കണം. നല്ലോണം തണുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പ്രോസസ്സുകൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇത് വൈനുള്ളത് നല്ലോണം തളയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആറാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ആറിയതിന് ശേഷമാണ് നമ്മൾ ഇനി ഈസ്റ്റ് ചേർക്കലും ബാക്കി പ്രോസസ്സുകൾ ചെയ്യാം. അപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ് ജാറിലാക്കി ആറിയതിന് ശേഷം എന്നിട്ട് ഞാൻ ഇതിൻ്റെ മേലെ ഈസ്റ്റും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വുഡൻ ലാഡിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. അധികം ടൈറ്റ് ആയിട്ടില്ല, ജസ്റ്റ് ഒരു മൂടിയാണ് വെച്ചിരിക്കുക. ഇനി അടുത്ത 21 ദിവസവും ഓരോ ദിവസം ഇത് വുഡൻ ലാഡിൽ വെച്ച് നല്ലോണം ഇളക്കി ഇതുപോലെ മൂടി വയ്ക്കുക. 21-ാമത്തെ ദിവസം മൂടി വെച്ചതിന് ശേഷം നല്ലോണം ടൈറ്റായിട്ട് എന്തെങ്കിലും കെട്ടിയിട്ട് ഒരു കവറിൽ എന്തെങ്കിലും ആക്കിയിട്ട് ഇരുട്ടുള്ള സ്ഥലത്ത് ഏതെങ്കിലും ഷെൽഫിൽ എടുത്ത് വയ്ക്കുക. അങ്ങനെ 21 ദിവസം വീണ്ടും ചെയ്യുക. അപ്പോൾ മൊത്തത്തിൽ 42 ദിവസം. 42-ാമത്തെ ദിവസം നിങ്ങൾക്കിത് അരിച്ചിട്ട് നല്ല കോട്ടൺ തുണിയിലോട്ട് അരിച്ചിട്ട് കുപ്പിയിലാക്കിയിട്ട് യൂസ് ചെയ്യാം.